ശരിക്കും രസകരമായിട്ടുള്ള മൂവ്മെൻറ്റ്സ് ആണ് ഈ ശില്പങ്ങളിലെല്ലാം ഉള്ളത്. ഗൈസ്, ഇതാണ് നമ്മൾ പറഞ്ഞ കനാൽ. ഒരു കനാലാണിത്. അപ്പോൾ ഇവിടെ വെള്ളം തുറന്നിട്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഏറ്റവും മനോഹരമായിട്ടുള്ള കാഴ്ച താഴെ പോകുമ്പോഴാണ്. ഗൈസ്, വെൽക്കം ബാക്ക് ടു സൗണ്ട് ഓഫ് ചിസിൽസ്. ഗൈസ്, നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് നെയ്യാർ ഡാമിൻ്റെ മുകളിലാണ്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കഴിഞ്ഞ ദിവസം കണ്ടതിൻ്റെ ബാക്കി കാഴ്ചകൾ ഇവിടെ കാണാം. നമ്മുടെ പിറകിയിരിക്കുന്ന നെയ്യാർ ഡാമാണ്. അപ്പോൾ നമുക്ക് ഈ കാഴ്ചകൾ ഇവിടെ ഇരുന്ന് കാണാം. വളരെ രസകരമായിട്ടുള്ള കിട്ടില്ല സ്ഥലമാണ് നെയ്യാർ ഡാം. അതിൻ്റെ ഒരു കാഴ്ച നമുക്ക് കാണാം. ഗൈസ്, നമ്മൾ നെയ്യാർ ഡാമിൻ്റെ അകത്തോട്ടാണ് പോകുന്നത്. നമ്മൾ പോകുന്ന വഴിക്ക് നമുക്ക് ഇങ്ങോട്ട് ചെറിയൊരു സ്പേസ് ഉണ്ട്. ഇതുവഴി കയറുമ്പോൾ ഇവിടെ കുറേ ചെറിയൊരു വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു സ്പേസാണ്. ഇപ്പോൾ ഇത് വർക്കിംഗ് ആണെന്ന് തോന്നുന്നില്ല. ഭയങ്കര മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്. പുല്ലും എല്ലാം കൊണ്ടും വളരെ മനോഹരമാണ്. ഇതാണ് കുറച്ച് സ്റ്റാച്യൂസൊക്കെ. ഇവിടെ ഒരുപാട് രസകരമായിട്ടുള്ള സ്റ്റാച്യൂസ് ഉണ്ട്. ഇവിടെ ചെറിയൊരു വെള്ളച്ചാട്ടമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും ഇപ്പോൾ വർക്കിംഗ് അല്ല. കുറേ കാലത്തിൻ്റെ പഴക്കം കൊണ്ട് തന്നെ കേടായിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഒരു വ്യൂ. ഇതിൻ്റെ തൊട്ട് പിറകിലാണ് ഡാം ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ട ഡാമിൻ്റെ ഷട്ടറാണ് ഇതിൻ്റെ ബാക്കിലിരിക്കുന്ന ഭാഗം. അപ്പോൾ ഇത് ഇവിടുത്തെ ഒരു സ്റ്റാച്യു ആണ്. അതുപോലെ തന്നെ വേറൊരു സ്റ്റാച്യു ഉണ്ട്, അതുകൂടി കാണിച്ചു തരാം. വളരെ മനോഹരമായിട്ടുള്ള സ്റ്റാച്യു ആണ്. പുല്ല് വെട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു കക്ഷിയുടെ സ്റ്റാച്യു ആണുള്ളത്. ഭയങ്കര രസമാണ്. ഇതിലൊരു കളറും എല്ലാം കൊണ്ടും ഭയങ്കര രസമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. മൂവ്മെൻ്റുള്ള രീതിയിലുള്ള സാധനമാണ് കൊടുത്തിട്ടുള്ളത്. വർക്കിന് ഭയങ്കര രസമായിട്ടുള്ള ശില്പമാണത്. ഇതുണ്ട്. അതുപോലെ തന്നെ ഇവിടെ തിരക്കിട്ട് വേറൊരാൾ ചെടി വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇതും അതുപോലെ വ്യത്യസ്തമായിട്ടുള്ളൊരു ശില്പമാണ്. ഭയങ്കര രസമുണ്ട്. ഇവിടുത്തെ ഈ ശില്പങ്ങളെ കാണാൻ ഭയങ്കര രസമാണ്. അപ്പം അതുപോലെ ആളുകൾക്ക് ഒരുപാട് രസകരമായിട്ടുള്ള കാഴ്ചകളും എല്ലാം ഇതിനകത്തുണ്ട്. ഗൈസ്, ഇത് ഡാമിൻ്റെ ഒരു സൈഡിൽ നിന്നുള്ള വ്യൂ ആണ്. ഈ താഴെ കാണുന്ന ഈ കൂട്ടിനകത്ത് കുറേ മുയലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ അപ്പുറത്തെല്ലാം ചെറിയ ചെറിയ സ്റ്റാച്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചെറിയ വെള്ളച്ചാട്ടം കാര്യങ്ങളൊക്കെ. ഇതൊക്കെ ഭയങ്കര രസമായിട്ടുള്ള ചെറിയ ഹട്ടായിരുന്നു. ഇതൊക്കെ നശിച്ചുപോയി. അതുകൊണ്ട് നമുക്കതിന് ദൂരെ കാണാൻ പറ്റും. ഇതാണ് ഡാമിൻ്റെ ഷട്ടർ ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ നിന്നുള്ളൊരു വ്യൂ നമുക്ക് കാണാം. നമ്മളപ്പോൾ ജസ്റ്റ് ഈ ഒരു ആംഗിൾ നിങ്ങൾക്ക് കാണിച്ചാണ് ഇവിടെ എന്തൊക്കെയാണ് ഉള്ളതെന്നുള്ളത്. ഗൈസ്, ഇതേണ്ട ഷട്ടറിൻ്റെ ഏകദേശം നമ്മൾ സെൻട്രൽ ഭാഗത്തു നിന്ന് കാണുന്നൊരു ആംഗിളാണിത്. വളരെ മനോഹരമായിട്ടാണ് ഇവിടെ ഒത്തിരി
ഇരിക്കാനുള്ള സ്ഥലങ്ങളുണ്ട്. അതായത് നമുക്ക് നല്ല രസമായിട്ട് ഇരുന്ന് വിശ്രമിച്ച് കാഴ്ചകൾ കാണാനുള്ള ഒത്തിരി അറേഞ്ച്മെൻറ്റ്സ് ഇവിടെ ഉണ്ട്. ചെറിയ ചെറിയ ഹട്ടുകളും കാര്യങ്ങളൊക്കെ. ടൂറിസത്തിൻ്റെ ഒരു അടിപൊളി സ്പോട്ടാണ് ഈ നെയ്യാർ ഡാം. സ്റ്റാച്ചു ആണത്, മാവിൻ്റെ ഒരു സ്റ്റാച്ചു. അതുപോലെ തന്നെ ഇതിൻ്റെ വേറൊരെണ്ണം കൂടെ ഉണ്ട് ഇവിടെ. ഇതിന് ഏറ്റവും മനോഹരമായിട്ടുള്ള കാഴ്ചയാണ് ഇതിന് ഏറ്റവും ടോപ്പ് എന്നാണ്. നമുക്കെന്തായാലും അതുകൂടി ഒന്ന് കാണാം. ഇവിടെ ഇതേപോലത്തെ ഒരുപാട് സ്റ്റാച്യൂസ് ഉണ്ട്, ചെറുതും വലുതുമായിട്ട്. അപ്പം അതെല്ലാം നമുക്കിപ്പോൾ കാണാൻ പറ്റുമെന്നറിയില്ല. ഞാൻ മാക്സിമം എനിക്ക് പറ്റുന്ന അത്രയും സ്റ്റാച്യൂസ് എല്ലാം ഇവിടെയുള്ള എല്ലാം കാണിച്ചു തരാം. ഇതേപോലെ സ്റ്റെപ്പുകളൊക്കെ കയറി ഭയങ്കര രസകരമായിട്ടാണ് നമുക്ക് മുകളിലോട്ടുള്ള യാത്ര. കുറച്ചുകൂടി മുകളിൽ നിന്നുള്ളൊരു കാഴ്ചയാണ്. ഇവിടെ ഒരു സ്റ്റാച്ചു ഉണ്ട്, അതുകൂടി കാണാം നമുക്ക്. ഇതെനിക്ക് തോന്നുന്നത് നമ്മൾ പണ്ടൊക്കെ ഈ കൺസ്ട്രക്ഷൻ വർക്ക്സൊക്കെ നടക്കുന്നില്ലേ, അപ്പോൾ ഈ ഡാമിൻ്റെയൊക്കെ ഈ കൺസ്ട്രക്ഷൻ വർക്ക് നടത്തുന്ന സമയത്തൊക്കെ ഉള്ള ആ ഒരു കാഴ്ചകളുടെ ഭാഗമായിട്ടുള്ളൊരു ശില്പമായിരിക്കും. കാര്യം അത് എനിക്കതാണ് തോന്നുന്നത് ഇത് കണ്ടിട്ട്. ഭയങ്കര രസമായിട്ടുള്ള ശില്പങ്ങളാണ് ഇവിടെയുള്ള എല്ലാം. കാര്യം അധികം ഡീറ്റെയിൽസ് ഒന്നുമില്ല, എന്നാൽ പോലും അത് ഭയങ്കരമായിട്ട് ഈ ഇതിൻ്റെ ലാൻഡ്സ്കേപ്പും കാര്യങ്ങളായിട്ട് ഇണങ്ങി നിൽക്കുന്നത്, അതായത് ഒരു മൂവ്മെൻറ്റ് തോന്നിക്കുന്ന ശില്പങ്ങളാണ് ഇവിടെയുള്ള ഒട്ടുമിക്ക ശില്പങ്ങളും. വളരെ മനോഹരമായിട്ടുള്ളൊരു ശില്പം കൂടിയാണിത്. അത് വിറക് കൊണ്ടുപോകുന്ന ഒരാളുടെ ശില്പം. ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും ദൂരെ നിന്നൊക്കെ ഒരാൾ അങ്ങ് നിൽക്കുന്ന പോലെ തന്നെയാണ് തോന്നുന്നത്. അത്രയ്ക്കും ലൈഫ് തോന്നിക്കുന്ന ശില്പങ്ങളാണ് ഇവിടെ. ഇത് മറ്റൊരു ശില്പമാണ്, കഥകളിയെ ഓർമ്മപ്പെടുത്തുന്ന ഒരു ശില്പമാണിത്. ശരിക്കും രസകരമായിട്ടുള്ള മൂവ്മെൻറ്റ്സ് ആണ് ഈ ശില്പങ്ങളിലെല്ലാം ഉള്ളത്. ഇപ്പോൾ ഓരോ ശില്പം ഡീറ്റെയിൽ ആയിട്ട് നോക്കിയാലും അത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. എല്ലാത്തിലും ഓരോ മൂവ്മെൻറ്റ്സും, കഥകളുടെ മുദ്രയാണെങ്കിൽ മുദ്ര, ഭാവം എല്ലാം അതേപോലെ. ഇതിനകത്തോട്ട് നമുക്ക് പ്രവേശനമില്ല കേട്ടോ, ഇത് അടച്ചിട്ടിരിക്കുകയാണ്. ഇത് പുറത്തുനിന്ന് ഇങ്ങനെ കാണാം. നെയ്യാർ ഇറിഗേഷൻ പ്രൊജക്റ്റ് ഹൗസ്, നെയ്യാർ ഇറിഗേഷൻ പ്രൊജക്റ്റ് ഹൗസ് ആണിത്. ഗൈസ്, ഇത് കണ്ട ദൂരെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ആളുടെ ഒരു ശില്പം. ഞാൻ ഇവിടുത്തെ ശില്പങ്ങൾക്കെല്ലാം മൂവ്മെൻറ്റ് അല്ലെങ്കിൽ ഒരു പ്രത്യേക സ്വഭാവം ഉണ്ടെന്ന് പറയാൻ കാര്യം ഭയങ്കര ഒബ്സർവേഷനാണ്. ദൂരെ ഡാമിൻ്റെ ഒരു ഭാഗത്തോട്ടാണ് ഇങ്ങനെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ഡാമിൻ്റെ മുകളിലൂടെ നമ്മൾ നടന്നു പോകുന്ന സ്ഥലം. ഗൈസ്, ഇത് ഇവിടെ തന്നെ ഒരു മുരുകക്ഷേത്രമുണ്ട്, അപ്പോൾ അതിൻ്റെ മുറ്റത്തുള്ള സ്റ്റാച്ചു ആണ്. ഗൈസ്, നമ്മൾ ഏകദേശം ഡാമിൻ്റെ ജലനിരപ്പിനോടടുത്താണ് നിൽക്കുന്നത്. ചെറിയൊരു ക്ഷേത്രമാണ് ഇവിടുത്തെ. നമ്മളങ്ങനെ ഡാമിൻ്റെ മുകളിലൂടെ നടക്കാൻ പോവുകയാണ്. ഏറ്റവും മനോഹരമായിട്ടുള്ളൊരു ദൃശ്യമാണ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പോകുന്നത്. കാര്യം ഈ ഡാമിൻ്റെ മുകളിലൂടെ നമ്മൾ നടന്നു പോകുമ്പോൾ വളരെ വ്യത്യസ്തമായിട്ടുള്ള അനുഭവം തന്നെയാണ്.
നല്ല കാറ്റും. തൊട്ടിപ്പുറത്ത് നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടിയാണ് ഇങ്ങനെ ഒരു ഗ്രില്ലൊക്കെ ചെയ്തിരിക്കുന്നത്. അപ്പം ഇത് കണ്ടില്ല ഡാം. ഇത് നമുക്ക് അത്യാവശ്യം കുറച്ച് ദൂരം തന്നെ നടക്കാനുണ്ട്. ആൾക്കാരെല്ലാവരും വന്ന് ഇതുവഴിയാണ് നടന്ന് അങ്ങോട്ട് പോകുന്നത്. അവിടെ മണിമേടയൊക്കെ ഉണ്ട്. എന്ത് രസമാണെന്നറിയാം ഇവിടെ. ഇതുകൊണ്ട് അവിടെ ദൂരെ കാണുന്ന ലയൺ സഫാരി പാർക്കാണ് ദൂരെ കാണുന്നത്. ഇപ്പം അവിടെ സിംഹമൊന്നുമില്ല. ഒരെണ്ണം ലാസ്റ്റ് ഉണ്ടായിരുന്ന ഈയിടെ ചത്തുപോയി. ഇതൊക്കെ ഇവിടുത്തെ പാക്കേജുകളുണ്ട്. ഈ ലയൺ സഫാരി പാർക്ക്, മീൻമുട്ടി, ഇങ്ങനെ ഓരോ സ്ഥലങ്ങളിൽ പോകുന്നത്. ഇതെല്ലാം ഇവിടുത്തെ തന്നെ ഏറ്റവും രസകരമായിട്ടുള്ള സ്ഥലമാണ്. അഗസ്ത്യാർകൂടം ഉണ്ട് ഇതിനപ്പുറത്തോട്ട്. അത് ഫോറസ്റ്റിൻ്റെ തന്നെ ഒരു ട്രക്കിംഗ് പാക്കേജ് ഉണ്ട്. അതുവഴി നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ. ഞാൻ ഒരു തവണ പോയിട്ടുണ്ട്. അപ്പോൾ പറ്റുമെങ്കിൽ നമുക്ക് ഒരു പ്രാവശ്യം കൂടി പോയിട്ട് അതിൻ്റെ വീഡിയോ ഒന്നുകൂടി ചെയ്യാം. ഇതേണ്ട ഇതിൻ്റെ ഈ ഒരു വശത്ത് വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. ഇതേണ്ട വെള്ളം കെട്ടിക്കിടക്കുന്നുണ്ട്. ഇത്രയും ജലനിരപ്പാണ്. നേരെ ഇപ്പുറത്തോട്ട് തിരിയുമ്പോൾ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലമാണ്. നമുക്ക് കുറച്ച് സെൻറ്ററിൽ നിന്ന് ഈ ഒരു കാഴ്ച കാണാം. അപ്പോൾ കുറച്ച് രസമായിരിക്കും. നല്ല തെളിഞ്ഞ് കിടക്കുന്ന ആകാശവും എല്ലാം കൊണ്ടും ഇവിടെ മനോഹരമാണ്. ഇതുവഴി ഒരു വഴിയുണ്ട്. പക്ഷെ അത് നമുക്ക് അനുവദീയമല്ല അങ്ങോട്ട് പോകാൻ. ഡാമിൻ്റെ ഷട്ടറിൻ്റെ ഭാഗത്തോട്ട് ഇറങ്ങി പോകുന്ന വഴിയാണ്. എന്ത് മനോഹരമാണ് ഇവിടെ അല്ലേ. നമ്മൾ കഴിഞ്ഞ ദിവസം ആ പാലത്തിൻ്റെ അവിടെ നിന്നുകൊണ്ടാണ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത്. 4 ഷട്ടറും തുറന്നിട്ടുള്ള അതിൻ്റെ വ്യൂ ആണ്. ഈ ഡാമിൻ്റെ ഷട്ടറിൻ്റെ ഉയർത്തും താഴ്ത്തുകയും ചെയ്യുന്ന ടെക്നിക്കൽ സൈഡാണ്. ഇത് കനാലിൻ്റെ ആണെന്ന് തോന്നുന്നു. അതിന് 2 സൈഡിലും ഓരോ കനാലുകളുണ്ട്. പിന്നെ നടുക്കായിട്ട് 4 ഷട്ടറുകളും. അതാണ് ഈ ഡാമിൻ്റെ ഒരു രൂപം. ഡാമിൻ്റെ ഏറ്റവും നല്ല രസകരമായിട്ടുള്ളൊരു ഭാഗമാണിത്. ഇവിടെ ഫോട്ടോ ഒക്കെ എടുക്കാനും വീഡിയോ ആണെങ്കിലും നമുക്ക് ഭയങ്കര രസകരമായിട്ടുള്ള ഒരു സ്പോട്ടാണിത്. ഇവിടെ നിന്ന് നമുക്ക് ഇതിൻ്റെ എല്ലാ ഭാഗങ്ങളും കാണാം. ചുറ്റും കാണാൻ പറ്റുന്നതാണ്. ഏകദേശം നമ്മൾ ഈ പാലത്തിൻ്റെ സെൻട്രലിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഗൈസ്, നമ്മൾ നിൽക്കുന്നത് ഇതേണ്ട ആ ഷട്ടറിൻ്റെ മുകളിലാണ്. ഇവിടെയാണ് ആ 4 ഷട്ടറുകളുള്ളത്. ഇത് നമുക്ക് ഇവിടുന്ന് കാണാമല്ലോ. കാര്യം ഒരുപാട് ദൂരേക്ക് ഇതിനെ നമുക്ക് കാണാൻ പറ്റാത്ത രീതിയിൽ ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഈ മതിലിൻ്റെ നല്ല ഹൈറ്റ് ഉണ്ട്. ഏകദേശം എൻ്റെ ചെസ്റ്റിൻ്റെ ഹൈറ്റിൽ തന്നെ മതിൽ ചെയ്തിട്ടുണ്ട് ഇവർ. ഇതാണ് ഷട്ടറുകൾ. നമുക്ക് സൗണ്ട് കേൾക്കാം. വെള്ളം വീഴുന്ന സൗണ്ട് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ട് വിചാരിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ ഇത്രയും ദൂരത്തിലാണ് ഷട്ടറുകൾ ഇരിക്കുന്നത്. എന്ത് മനോഹരമായിട്ടുള്ള കാഴ്ചയാണത്. ഇതാണ് നമ്മൾ പറഞ്ഞ കനാൽ. ഒരു കനാലാണിത്. അപ്പോൾ ഇവിടെ വെള്ളം തുറന്നിട്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഏറ്റവും മനോഹരമായിട്ടുള്ള കാഴ്ച താഴെ പോകുമ്പോഴാണ്. അത് നമുക്ക് എന്തായാലും താഴെ പോയി കാണാം. ഭയങ്കര രസമാണ് ഇതിൻ്റെ അടുത്ത് നിൽക്കാൻ. ഫുള്ള് വെള്ളം നല്ല ഫോഴ്സിലാണ് ഇവിടുന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭയങ്കര ഈർപ്പവും എല്ലാം കൂടിയാണ്. നമ്മൾ നിൽക്കുമ്പോൾ നമ്മുടെ അടുത്തൊക്കെ ചുറ്റും നല്ല ഈർപ്പുണ്ടാവും. നല്ല രസമാണ് ഇതിൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ. ഒരു ഫീല് വേറെ തന്നെയാണ്. ഇത് അതിൻ്റെ ടോപ്പിൽ നിന്നുള്ളൊരു വ്യൂ ആണ്. നമുക്ക് എന്തായാലും താഴെ നിന്നുകൊണ്ട് ഇത് കാണാം. ഇതൊരു കനാൽ. ഇതേപോലെ തന്നെ അപ്പുറത്തൊരു കനാലുണ്ട്. ആ 4 ഷട്ടറുകൾ ഒഴുകുന്നത് ഇതുവഴിയാണ്. അതിൻ്റെ അപ്പുറത്താണ് അടുത്ത കനാലുള്ളത്.
അപ്പോൾ ഈ ഒരു പാലത്തിൻ്റെ ഒരു ഏരിയ നമ്മൾ കടന്ന് പുറത്തോട്ട് പോവാണ്. ഇനി ഇവിടെയാണ് മണിമേടയും കാര്യങ്ങളൊക്കെ ഉള്ളത്. നമുക്കിനി അതുകൂടി ഒന്ന് കാണാം. ഇത്രയും ദൂരമാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഭയങ്കര രസമാണ് ഇവിടെ. ഇതാണ് മണിമേട ഞാൻ പറഞ്ഞു. ഇതിനോട് മുകളിലോട്ട് നമുക്ക് കയറിയിട്ട് കാഴ്ച കാണാം. തീയുടെ പെയിൻ്റൊക്കെ ചെയ്ത് കുറച്ചുകൂടി വൃത്തിയാക്കിയതാണ്. കിട്ടില്ലം വിഷ്വലാണ് ഇവിടെ നമുക്ക് കിട്ടുന്നത്. ഡാമിൻ്റെ വ്യൂ ഗൈസ്, ഇതാണ് ഇതിൻ്റെ മുകളിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. ഡാമിൻ്റെ അഗസ്ത്യാർകൂടം ഈ ഒരു ഭാഗങ്ങളുടെ എല്ലാം മുകളിൽ നിന്നുള്ളൊരു വ്യൂ ആണ്. നമുക്ക് ബോട്ട് സർവീസ് അപ്പുറം സൈഡിലാണുള്ളത്. പക്ഷെ അതൊന്നും ഇപ്പോൾ വർക്കിംഗ് അല്ല. കോവിഡും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് സർവീസൊന്നും തുടങ്ങിയിട്ടില്ല. പിന്നെ KTDCയുടെ റെസ്റ്റോറൻ്റ് ഉണ്ട് ഈ സൈഡിൽ. അതുപോലെ തന്നെ ഡാമിൻ്റെ ഷട്ടറിൻ്റെ ഭാഗം. ഇതുകൊണ്ട് ബോട്ടുകൾ ഇവിടുത്തെ ഫോറസ്റ്റിൻ്റെ ചെക്കിങ്ങിനും കാര്യങ്ങൾക്കൊക്കെ അവർ ഇറങ്ങിയിട്ടുള്ളതാണ്. ഇടയ്ക്കിടയ്ക്ക് ഇതിനകത്ത് ഇവർ ഓരോ കാര്യങ്ങൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഈ ബോട്ടിനകത്താണ് പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഗൈസ്, രണ്ട് സൈഡിലൂടെ നമ്മൾ ഇറങ്ങുകയാണ്. ഇവിടുന്ന് ഈ സ്റ്റെപ്പുകൾ ഇറങ്ങിയാലാണ് നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റുന്നത്. അതുകൊണ്ട് അതിനടുത്ത് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു രക്ഷയില്ലാത്ത കാഴ്ച കേട്ടോ അത്. നമുക്ക് ഭയങ്കര ഇതേണ്ട ഒരു സിലിണ്ടർ ഫോമിൽ വെള്ളം വരുന്നത് നമുക്ക് കാണാൻ പറ്റുന്ന ഇവിടെ. കാഴ്ച ഒരു രക്ഷയില്ല കാഴ്ച. ഈ കാഴ്ച എന്ന് പറഞ്ഞാൽ കിട്ടില്ലം കാഴ്ചയാണ്. അടിപൊളി കാഴ്ച. ഇങ്ങനെ തിളച്ച് മറഞ്ഞുകൊണ്ടിരിക്കുന്ന വെള്ളം. ഇതാണ് കനാലിലോട്ടുള്ള വെള്ളമാണ്. വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. അതുപോലെ ഇതേണ്ട ഇതിൽ ഡാമിൻ്റെ അകത്തുനിന്ന് വെള്ളം വരുന്നത്. ഈ കനാൽ വഴി ഇത് നേരെ അങ്ങ് പോകുന്നത്. ഗൈസ്, എന്ത് മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. സത്യം പറഞ്ഞാൽ ഇത് നോക്കിയാൽ ട്രിപ്പായി പോകും. അത്രയും രസകരമായിട്ടുള്ള കാഴ്ചയാണ്. കാര്യം വെള്ളം ട്രിപ്പാക്കി കളയാണ് നമ്മളെ വെള്ളം.
ഇതിൻ്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ് നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നത്. ഗൈസ് അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ ഗൈസ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.